Hi, it's me, Rilsha Ilyas from Koodu Design. Appo sadharana designer collections kanikkanana ingane vandirikkarullu idu nadache nammala haul video kore aalkare message edu choichittullana kaana munne nammala haul videos ittirundeyallo appo aa samayathokke ellarum nanne support cheyda videos aanu kaana ellarkum endaal purchase cheyathathu appo nammala edutha saanangalum appo nammala ini ippa cheyittulla idokke narnjal full ende aavashyathinu vendi edutirullala ṭa idokke kaanumbo idellam kooda njan edutirullava chindikkirunde kaana idile ningalku kaanikkanayittu kaana nammala production kaniṭṭulla pieceskalana appo ningala kaani നിങ്ങൾക്ക് അങ്ങനെ പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് 2 weeks ടൈം എടുക്കും. നിങ്ങൾക്ക് നിങ്ങളെ സൈസ് ഏതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ കുറച്ച് നമ്മൾ റെഡിമെയ്ഡ് സെക്ഷൻസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടെ പറയുകയാണ്. നല്ല അടിപൊളി റെഡിമെയ്ഡ്സുകൾ ചില കോമൺ ആയിട്ട് കിട്ടാത്ത ടൈപ്പിൽ ഉള്ള അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. കുറച്ചൊരു വെറൈറ്റി ടൈപ്പ് പാറ്റേൺസ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുത്ത ഐറ്റംസ് ഉണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തത് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും ഉണ്ട്, യൂസിനല്ല, പക്ഷേ ചിലതൊക്കെ ഉണ്ടതാണ്. അപ്പോൾ ഞാൻ കാണിക്കാം ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഒന്ന് വന്നിട്ട് നമ്മൾ മോഡൽ സിൽക്കനെ സ്റ്റാർട്ട് ചെയ്യുക. മോഡാ സിൽക്കിൽ ഞാൻ വരുമ്പോൾ 3 പീസ് കയ്യിൽ എടുത്തിട്ടുണ്ട്. 3 പീസ് കയ്യിലെടുക്കുക വെച്ചാൽ ഫുൾ 3 നമ്മൾ ബ്ലാക്കിലാണ് ചെയ്യിപ്പിച്ചത്. ബ്ലാക്കിലാകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. ആ പ്രിൻറ്റ് ബ്ലാക്ക് കളറിൽ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി. അപ്പോൾ 3 എനിക്കല്ല, ഇതിലത്തെ 1 പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ എടുത്ത പീസ് ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ പീസ് എന്താ പറയുക, ഇതെന്ന് വെച്ചാൽ എൻ്റെ റെഗുലറായിട്ടുള്ള കോണ്ടാക്റ്റ് ഉള്ള കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ അവർ ബ്ലാക്കിൽ മൊറാൾ സിൽക്കിൽ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മുന്നേ പോകുന്ന കുറച്ച് ദിവസം മുന്നേ ഒരു പ്രീ ബുക്ക് ചെയ്തിട്ടൊരു ഐറ്റം ഉണ്ട്, സെൻറ്റർ പാനൽ വരുന്ന ബ്ലാക്ക് ഷെയ്ഡിലുള്ള. അപ്പോൾ അതിൽ നിന്ന് കുറച്ചിങ്ങനെ വേരിയേഷൻസ് ഒക്കെ വരുത്തി ഇന്ന് അങ്ങനെ സിമ്പിളായിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ള പാറ്റേൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടവും ബുക്ക് ചെയ്യുക കേട്ടോ. നമുക്ക് ഐറ്റംസ് വരാനുണ്ട്, സെയിം തന്നെ ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്യാം ഓക്കെ, ഇഷ്ടമായെങ്കിൽ ഓക്കെ. അപ്പോൾ ഫസ്റ്റ് വണ് ഞാൻ കാണിക്കാൻ പോണത് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ജസ്റ്റ് ഇതങ്ങനെ ഒരു പാനൽ പ്രിൻറ്റ് വരുന്ന ടൈപ്പാണ്. ബാക്ക് പോർഷനിൽ ചെറുതായിട്ടുണ്ട്. പിന്നെന്താ ദുപ്പട്ട, ദുപ്പട്ടയിലും മൊഡാൾ സിൽക്കിൻ്റെ ദുപ്പട്ടയായിട്ട് ടെസൽസ് ഒക്കെ ഉണ്ട്. പ്ലെയിൻ ബ്ലാക്കായിട്ട് ഇങ്ങനെ വരുന്ന കേട്ടോ. ഇരുന്നിട്ടാണ് കാണിക്കേണ്ടത്, തീരെ വയ്യ, അല്ലെങ്കിൽ നിന്നിട്ട് കാണിച്ചിരുന്നു, തീരെ വയ്യ ഓക്കെ. അപ്പോൾ ഇതാണ് സെറി ബോർഡർ വരുന്ന ടൈപ്പാണ്. കോസ്റ്റ് വരുന്നത് 4000 റേഞ്ച് വരും അല്ലേ, 4000 റേഞ്ച്. പിന്നെ വേറൊരു സന്തോഷ വാർത്ത പറയാനുള്ളത്, മൊഡാൾ സിൽക്കിൻ്റെ ഐറ്റംസുകൾ നമ്മളിപ്പോൾ കുറച്ചായിട്ട് കുറച്ച് എവിടെയൊക്കെ കുറയ്ക്കാൻ പറ്റും അങ്ങനെ നോക്കി നോക്കി കുറച്ച് സെറ്റുകൾ വിത്ത് ദുപ്പട്ട, ടോപ്പ് ആൻഡ് ദുപ്പട്ട, ചിലപ്പോൾ 3 പീസ് സെറ്റുകളായിട്ടുള്ള നമുക്ക് 3000 ഉള്ളിലായിട്ട് 2600 or 700 ആ ഒരു റേഞ്ചിലായിട്ട് നമ്മൾ ചെയ്യാൻ പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ആ ഐറ്റംസുകളും നമ്മളിത് വരാനുണ്ട്. ചില മുന്നേ ചെയ്ത് പ്രിൻറ്റിനോട് സിമിലർ ആയിട്ടുള്ള അല്ലാണ്ട് വേറെ വെറൈറ്റി പ്രിൻറ്റുകളല്ല, മുന്നേ ചെയ്ത സെയിം പ്രിൻറ്റുകൾ തന്നെ. കോസ്റ്റ് കുറച്ച്, കാരണം കുറേ ആളുകൾ മൊഡാൾ സിൽക്ക് നല്ല ഇഷ്ടമായിട്ടാ, പക്ഷേ എന്താണ് ഇത് എന്താണ് പറയുന്നത്, ഭയങ്കര കത്തിയാണ്, എന്താ ഇങ്ങനെ റേറ്റ്, ഒരു രക്ഷയില്ല, അതിന് അങ്ങനെ കോസ്റ്റ് ഉണ്ട്, ഞാൻ എന്താ ചെയ്യുക. അതിന് അങ്ങനെ കിട്ടുന്നുള്ളൂ, നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന എമൗണ്ടിനല്ലേ നമുക്ക് അത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, സെല് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അല്ലാണ്ട് ഞാൻ കത്തിയായിട്ടോ ഇത് ഭയങ്കര റേറ്റ് ഞാൻ എക്സ്ട്രാ ഇടുന്നതല്ല. ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മളിത് അവിടെ പോയിട്ട് കാണുകയാണെങ്കിൽ ഇതിന് ഇത്രയും അവർ ഇടുന്നുള്ളൂ നമുക്ക് തോന്നിപ്പോകും. കാരണം അത്രയും പണിയുണ്ട് ഇതുപോലെ, കുറേ വൈറ്റ് മെറ്റീരിയൽ ഇങ്ങനെ ആക്കി എടുക്കാനും അത്രയും അവർ അതിൽ കടന്നിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അതിന് അതിൻ്റെതായ വാല്യൂ വേണ്ടേ. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ അങ്ങനെ എന്താണ് ചെറിയ മാറ്റങ്ങൾ വരും. എന്തായാലും എന്തായാലും 4000 റേഞ്ചിലുള്ള മൊഡാൾ സിൽക്കിൻ്റെ വെയിറ്റും, വെയിറ്റ് മീൻസ് അതിൻ്റെ ആ മെറ്റീരിയലിൻ്റെ വെയിറ്റും 2000 സംതിങ് ഉള്ളതിൻ്റെ വെയിറ്റും ഡിഫറൻ്റ് ആയിരിക്കും. അതിൻ്റെ ഒരു ഗ്രാം വെയിറ്റ് ഉണ്ട്, അപ്പോൾ അത് ഡിഫറൻ്റ് ആയിരിക്കും. പക്ഷേ നമ്മൾ കാണുമ്പോൾ, കാരണം എല്ലാ റേഞ്ചിലുള്ള ആൾ എല്ലാതും എഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് മാത്രം പോരല്ലോ, അപ്പോൾ എല്ലാവരും മൊഡാൾ സിൽക്ക് ഇടാൻ കൊതിയാവുന്നുണ്ട്, കാണുമ്പോൾ ഇഷ്ടമാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഐറ്റം ഞാനും വിഷമിക്കേണ്ട, എല്ലാവർക്കും മൊഡാൾ സിൽക്ക് ഇടാം. 3 ഉള്ളിൽ 2700 ആ ഒരു റേഞ്ച് ഒക്കെ വരുന്നതാണ് ഇനി നമ്മളെ വരാനുള്ളത്. ആ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് ബോട്ടം വരിക. നമുക്ക് അടിയിലായിട്ട് പാരലൽ ബോട്ടോ സ്കേർട്ടോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പീസാണ് കേട്ടോ. നെക്സ്റ്റ് സെയിം ഇതിൽ തന്നെ മൊഡാൾ സിൽക്കിൽ തന്നെ. പിന്നെ ഒരുപാട് ആളുകൾ ചെരുപ്പ് കൊണ്ട് തരുമോ, എന്താ മാല മുളയൊക്കെ മേടിക്കും, മാലയും വളയൊന്നും എനിക്ക് തന്നെ വാങ്ങാൻ പറ്റിയിട്ടില്ല. കാരണം പെട്ടെന്ന് സാധാരണ ഞാൻ പോവാറ് 2 ദിവസത്തിന് അല്ല, ഒരു 3-4 ദിവസത്തിനാണ്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങളൊരു 1 ആഴ്ചത്തെ പർച്ചേസാണ് ചെയ്തിട്ടുണ്ടായത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഓൾറെഡി മൊഡാൾ സിൽക്ക് കുറച്ച് അവിടെ പോയിട്ട് ഒന്നും കൂടെ എവിടേക്ക് നല്ല അങ്ങനെ കിട്ടുക, നല്ലതെന്നല്ല മീൻസ് എവിടെയാണ് കോസ്റ്റ് ഏറ്റവും കുറച്ചിട്ട് നിങ്ങൾക്ക് തരാനായിട്ട് പറ്റുക, അപ്പോൾ അതിൻ്റെ ഇതിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കച്ചിൽ മുന്നേ ഞങ്ങൾ 1 ആഴ്ചയൊന്നും ഇപ്രാവശ്യം പോയപ്പോൾ 2 ദിവസം കച്ചിലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പോൾ അങ്ങനെയൊക്കെ, പിന്നെ മക്കളെ കൊണ്ടുപോകാണ്ടാണല്ലോ പോകുന്നത്, ചെറിയ മോനുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചെത്താനുള്ളതിലൊക്കെ പോകുന്നത്.
പക്ഷേ ആ ഇതിൽ നമുക്ക് ഞാൻ ഫാൻസി ഒക്കെ നോക്കി കുറേ ആളുകളോട് വള കൊണ്ടുവരുമോ മാല കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിച്ചു എല്ലാവരോടും ഓക്കെ ഒക്കെ പറഞ്ഞു അത് പക്ഷേ ഞാൻ പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല പീസ് കേട്ടോ. അപ്പം അങ്ങനെ സെക്കൻഡ് വൺ വരുന്നത് മൊഡാൽ സിലിക്കിൽ തന്നെ വരുന്ന ഒരു എന്താ പറയുക ഇത് എനിക്കല്ല ഇഷ്ടമായിട്ട് ഈ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നെക്കിൻ്റെ ഏരിയയിൽ ഇങ്ങനെ വരും, നെക്ക് ഏരിയ നെക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു പാകിസ്ഥാനി ടച്ച് മിക്സിംഗ് ആയിട്ടുള്ള ഓക്കെ. ബാക്ക് പോർഷന് പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. ഫ്രണ്ട് ഏരിയ ഇങ്ങനെ വരും, അജ്രക്കിൻ്റെ കറക്റ്റ് അജ്രക് പ്രിൻ്റ് സൈഡ് പോർഷനിൽ കൊടുത്തിട്ട് നെക്കിന് ഇങ്ങനെ ചെറുതായിട്ടൊരിത് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് സ്ലീവ് ഏരിയ നമുക്ക് പ്ലെയിൻ ആണല്ലോ വരുന്നത്, അപ്പോൾ നമുക്കത് എന്താ പറയുക കുറച്ച് എന്താ പറയുക ഒരു വർക്ക് എന്തെങ്കിലും വേണമെന്നാണെങ്കിൽ ബോട്ടത്തിൻ്റെ പോർഷൻസിൽ നമുക്ക് ഇത്രയും പോർഷനൊന്നും ബോട്ടത്തിന് ഓൾ ഓവർ വേണ്ടുമല്ലോ, ഇത് എന്തായാലും 2.5 meter ബോട്ടത്തിന്. അപ്പോൾ ബോട്ടത്തിന് മാത്രം വെച്ച് നമുക്ക് ഈ സൈഡ് പോർഷൻസൊക്കെ ഈ പ്രിൻ്റുള്ള ബാഗ് കിട്ടും. അപ്പോൾ അത് സ്ലീവിലേക്ക് കൊടുക്കുക, അപ്പോൾ സ്റ്റൈലായി സ്ലീവിൻ്റെ എൻഡിലേക്കും സ്ലീവ് പ്ലെയിനായി കിടക്കില്ല അവിടേക്കും കൂടെ കിട്ടും ഓക്കെ. അപ്പോൾ ഇതാണ് ബോട്ടം വരുന്നത് പ്ലെയിൻ ബ്ലാക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാനുള്ള പ്ലാൻ എന്നിട്ട് എനിക്കൊരു എന്തെങ്കിലും ഹൈലൈറ്റിംഗ് വർക്കും കൂടെ കൊടുക്കാനുള്ള ഒരു പ്ലാനുണ്ട്, അപ്പോൾ ഒന്നും കൂടെ ഗ്രാൻഡ് ആവുമല്ലോ ഒരു ഫംഗ്ഷനുണ്ട് അങ്ങനെ. അപ്പോൾ ഒരു ബ്രദറിൻ്റെ വീട് താമസിച്ചത്, അപ്പോൾ ആ ടൈമിൽ ഇടാന്നുള്ള പ്ലാനിലാണ്. ആ അതുപ്പെട്ട കാണിച്ചിട്ടല്ലേ, ആവേശം കൊണ്ട് ഇനി അടുത്തടുത്ത് കാണിക്കാനുള്ള ആവേശത്തിന് വിട്ടുപോയതാണ്. അപ്പോൾ ഇതാണ് ദുപ്പട്ട വരുന്നത്, സെയിം തന്നെ ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നത്. ഒരു നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഹെവി, നമുക്കൊരു ഭയങ്കര പുതപ്പ് പോലെ ഫീൽ ചെയ്യും, പക്ഷേ യൂസ് ചെയ്യാനും ഇതാക്കാനും ഇത്രയും കംഫർട്ടബിളായ ഒരു ഇതില്ല. ഒരു വർക്കിൻ്റെ ആവശ്യമില്ല, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വാങ്ങിയ ആളുകൾക്ക് അറിയാലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വാങ്ങാൻ പറ്റാത്തവരും വിഷമിക്കേണ്ട, നമ്മളത് കോസ്റ്റ് എന്താണ് കുറച്ചിട്ടുള്ളതും വരുന്നുണ്ട് ഓക്കെ. നെക്സ്റ്റ് വൺ വരുന്നത് കോസ്റ്റ് കുറച്ചിട്ട് തരുമ്പോൾ ഇങ്ങനത്തെ വെറൈറ്റീസ് ഉണ്ടാവില്ല കേട്ടോ, അതിൽ കോമൺ പ്രിൻറ്റുകൾ ഉണ്ടാവും, ആ പാനൽ പ്രിൻ്റ് ആവില്ല, നോർമൽ സിമ്പിൾ പ്രിൻറ്റുകൾ അജ്രക്കിൻ്റെ അങ്ങനത്താണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഇതും എനിക്ക് ഇഷ്ടമായിട്ട സംഭവം, ഈ പാറ്റേൺ ഇഷ്ടമായി, പിന്നെ ബ്ലാക്ക് തന്നെ ആയ കാരണമാണ് ഞാൻ ഒഴിവാക്കിയത്. ഇതിങ്ങനെ പാനൽ പ്രിൻറ്റ് ഇങ്ങനെ വരും, പാനലായിട്ട് ലൈൻസ് വെർട്ടിക്കൽ ലൈൻസ് വരുന്നുണ്ട്, രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ചെറിയൊരു സ്ക്വയർ ഡോട്ടഡ് ഒരു സ്ക്വയർ ആയിട്ടുള്ളത്, സെയിം അത് തന്നെയാണ് ബാക്ക് ഏരിയയിലേക്കും വരുന്നത് കേട്ടോ ഓക്കെ. പിന്നെ വയ്ക്കുകയാണല്ലേ, പിന്നെ വരുന്നത് ഇതിൻ്റെ ബോട്ടം എവിടെ ബോട്ടം എവിടെ സൈഡിലുണ്ടോ ആ ഓക്കെ, ഇത് ഇതിൻ്റെ ബോട്ടാണ്, ബോട്ടത്തിന് ഇങ്ങനെ ലൈൻസ് ആയിട്ട് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് സ്ലീവിലേക്ക് കൊടുക്കാം കേട്ടോ, സ്ലീവിൽ കാരണം പ്ലെയിൻ ആയിട്ടാണല്ലോ കിടക്കുന്നത്, അപ്പോൾ എന്തെങ്കിലും വർക്ക് വേണമെങ്കിൽ സ്ലീവിലേക്ക് ആഡ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ദുപ്പട്ട, എനിക്കിത് നല്ല ഇഷ്ടമായി, പിന്നെ ആ സ്ക്വയർ നെക്കിൻ്റെതും ഇഷ്ടമായി, അത് കാരണമാണ്. നിന്നിട്ട് കാണിക്കണം, ക്ലിയർ ആവണ്ട, ഇതിങ്ങനെ വരും. പിന്നെ ഇത് മറ്റേപോലെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം, പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം കേട്ടോ ഓക്കെ. അടുത്തത് വരുന്നത് ഏതാ ആ പിന്നെ ആ അതുപോലെ ഞാൻ സാധാരണ ചുരിദാർ മാത്രമേ ഇടാറുള്ളൂ, ചുരിദാർ പാറ്റേൺസ് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ, വേറെ ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ ഡ്രസ്സ് ഓരോ പാറ്റേൺസ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അനിയത്തി ഇതേപോലെ കോഡ് സെറ്റ് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ നോർമലി നമ്മൾ സെലക്ട് ചെയ്തപ്പോൾ എനിക്ക് ഒന്ന് കണ്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നി, സാധാ ഉള്ളതിനേക്കാളും ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നി, കാരണം എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും ചുരിദാറിൻ്റെ ഒരു ടച്ചും കൂടെ വരുന്ന ടൈപ്പ് കോഡ് സെറ്റാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകണത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനൊരു പീസ് എടുക്കണം എന്നുള്ള പ്ലാൻ ഉണ്ട്, ബ്ലാക്ക് അല്ല, ഇതിലൊരു വേറൊരു ഷെയ്ഡ് കൂടെ ഉണ്ട്, ഇതിൽ ഈ സെൻറ്ററിൽ വരുന്നുണ്ട് ഒരു പാനൽ കട്ടിങ് പോലെ, പാനൽ കട്ടിങ് അല്ല ജസ്റ്റ് ഒരു കട്ടൻ ചെറിയൊരു അങ്ങനെ ഒരു ഗ്യാദറിങ്സ് ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എനിക്ക് ഇഷ്ടമായത് ഇതിൻ്റെ ഈ ഒരു വർക്ക് ഉണ്ടല്ലേ, നമുക്ക് ഈ ത്രെഡും ഇതും കൂടെ നമുക്കൊരു ഫംഗ്ഷൻ വെയറിനും എന്നാൽ ഒരു നോർമൽ ഒരു കാഷ്വൽ വെയറായിട്ട് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഉണ്ടോ. ഈ കട്ട് വർക്കൊക്കെ നല്ല ഇഷ്ടമായി, അതൊരു ഓർഗൻസയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോട്ടം എനിക്ക് ആംഗിൾ ലെങ്ത് ബോട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സൈഡിൽ അതുപോലെ തന്നെ പ്ലെയിൻ ആക്കി ഇടുന്നതിനേക്കാളും എന്തെങ്കിലും കണ്ടിട്ടുണ്ടല്ലോ ലേസ് അങ്ങനെ എന്തെങ്കിലും കുത്തിക്കിട്ടുള്ള സ്വഭാവം കേട്ടോ, അതേ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു ബോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമായി ബ്ലാക്ക് ഷെയ്ഡിൽ ഇങ്ങനെ ഒരു ഒരു വി പാറ്റേണിൽ കൊടുത്തിട്ട് ഒരു വി ഒരു ട്രയാങ്കിൾ പോർഷനിൽ ഫുൾ ഫില്ലായിട്ടുള്ള ഓക്കെ രസമുള്ളതായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കൊരു ബ്ലാക്ക് സ്കാർഫോ അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്നെന്തെങ്കിലും അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് ഹാഷ് വരുന്നെന്തെങ്കിലും സ്കാർഫ് ഇട്ടിട്ട് ചെയ്യാം. അപ്പോൾ ഇനി ഇങ്ങനത്തെ ഒരു പാറ്റേൺ അത് കണ്ടപ്പോൾ ചുരിദാറിനോട് ഇതായിട്ട് വരുന്ന കാറ്റഗറി ആയതുകൊണ്ട് എടുത്താണ്. പിന്നെ നമുക്ക് നല്ല അടിപൊളി റെഡിമെയ്ഡുകൾ വരാനുണ്ട് കേട്ടോ, അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പീസസ് ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് പറഞ്ഞാൽ എനിക്കെടുക്കാൻ പ്ലാൻ ഉള്ളത് ഓക്കെ. അപ്പോൾ അതാണിത്, ഇതിൻ്റെ കളറും എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഒരു ഡീപ്പ് ബ്രിക്ക് റെഡ് കളറിൽ വരുന്നതാണ് ഓക്കെ. അപ്പോൾ അതിൽ ഇങ്ങനെ സിംഗിളായിട്ടൊരു കട്ട് വർക്ക് വരുന്നത്, സിംഗിൾ ഒരു ഫ്ലോറൽ കട്ട് വർക്കാണ് വരുന്നത് ഓക്കെ. ക്ലിയർ ആവണ്ട, പിന്നെ വേറെ എവിടെയും വർക്കൊന്നുമില്ല കേട്ടോ, സിമ്പിളാണ്. ബോട്ടം സ്ലീവിന് ചെറിയൊരു പിന്നെ ഷർട്ട് കഫ് സ്ലീവായിട്ട്
അങ്ങനെ വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെ ഫുൾ ഒരു മൊത്തത്തിൽ ബാക്ക് ആൻഡ് ഫ്രണ്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഒരു വർക്ക് വരുന്ന ടൈപ്പ്. അതും എനിക്കിഷ്ടമായിട്ടാ ഇതും ഈ ഒരു പാറ്റേൺ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്കൊരു ചുരിദാറിൻ്റെ ഒരു പാറ്റേൺ പോലെ വരുന്ന ടൈപ്പാണല്ലോ. അങ്ങനെ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ഡ്രസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു മെറൂൺ ഷെയ്ഡിലൊക്കെ ഉള്ള ബ്രിക്ക് റെഡിൻ്റെ ഡീപ്പാണ്. മെറൂൺ ഷെയ്ഡായാലും കുഴപ്പമില്ല, കാരണം ഈ ഒരു ഏരിയ മെറൂൺ കളറിലാണ് വരുന്നത്, ഡീപ്പ് മെറൂൺ കളർ. അപ്പോൾ അതിട്ടാലും ഓക്കെയാണ്. നെക്സ്റ്റ്, ആ ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ട്, അത് നല്ല ഇഷ്ടമായിട്ട് പർച്ചേസ് ചെയ്തത്. ഞാൻ സാധാരണ ഇങ്ങനത്തെ ഇടാറില്ല, പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് വിടാനായിട്ട് തോന്നാത്ത റൈറ്റ് കേട്ടോ. എത്ര ഞാൻ അങ്ങോട്ട് അവിടുന്ന് വേണ്ട വേണ്ട വെച്ചിട്ട് വരുമ്പോഴും എനിക്കിത് കണ്ടപ്പോൾ എടുക്കാണ്ടിരിക്കാൻ തോന്നിയില്ല. അപ്പോൾ അങ്ങനെ എടുത്തൊരു പീസാണ്, നല്ല പീസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി പീസാണ്, യുണീക്കായിട്ടുള്ളൊരു പീസായിട്ട് ഫീൽ ചെയ്തതായിട്ടാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്ര ഷോർട്ടായിട്ടുള്ളൊരു ലെങ്ത്തിലാണ് വരുന്നത്, പക്ഷേ ഇതിൻ്റെ സ്ലീവ് നല്ല ഒരു അട്രാക്ഷനുള്ള സ്ലീവ് ആട്ടോ. ഇങ്ങനെ വരും സ്ലീവ്, അടിപൊളിയല്ലേ സ്ലീവ്. അപ്പോൾ സ്ലീവ് ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ടോപ്പ് കുറച്ച് ലെങ്ത്ത് കുറവായിട്ട്, പക്ഷെ അതുകൊണ്ട് നമുക്ക് ലെങ്ത്ത് കുറവ് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് നമ്മളിത് കുറച്ച് കവറാവും കേട്ടോ. ബാക്ക് പോർഷൻ കവറാവും, അതുപോലെ തന്നെ ഫ്രണ്ട് ഏരിയ നമുക്കൊരു ഇത്രയും ഒരു ഏരിയ നമ്മളിത് കവറാവുന്ന ടൈപ്പാണ്. ഈ ഇത്രയും പോർഷൻ കവറാവും. പിന്നെ ബോട്ടം വരുന്നത് കുറച്ചിങ്ങനെ ഒരു ലൂസ് പാറ്റേണിലുള്ള ബോട്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഭംഗി ഉണ്ടാവും എന്നുള്ള വിചാരത്തിലാണ്, ഞെട്ട് നോക്കിയിട്ടില്ല, ഭംഗി ഉണ്ടാവും എന്നുള്ള ഇതിലാണ്. ഭംഗി ഉണ്ടാവും എന്നല്ല പറയുക, നല്ല ഭംഗിയില്ല ഒരു പ്രിൻ്റ്, ഒരു പ്രത്യേക ഒരു വെറൈറ്റി. അതുപോലെ മെറ്റീരിയലും അട്ടിപൊളിയാണ്, മസ്ലിൻ ടൈപ്പിൽ വരുന്ന, മസ്ലിൻ സിൽക്കിൽ വരുന്നതാണ്, സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ സ്ലീവാണ് നല്ല അട്രാക്റ്റഡ് ആയിട്ടുള്ളൊരു പോർഷൻ വരുന്നത്. ഈ ഒരു കാറ്റഗറി, ഈ ഒരു എന്താ നല്ല സ്റ്റൈലുണ്ട്. ഇവിടെ ഒരു പാരൽ പ്രിൻറ്റ് പോലെയാണ് വരുന്നത് കേട്ടോ സെൻറ്ററിൽ. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞ് ഇനി നമ്മളെ മെയിൻ താരം, നമ്മളെ റെഡിമെയ്ഡ്. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന റെഡിമെയ്ഡുകൾ എനിക്ക് ഇഷ്ടമായിട്ട്, സംഭവം ഇഷ്ടമായി കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ നോർമലി റെഡിമെയ്ഡുകൾ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള റെഡിമെയ്ഡാണ്. സിമ്പിളാണ്, പക്ഷെ എന്നാൽ നല്ലൊരു എലഗൻറ്റ് ലുക്ക് തരുന്ന റെഡിമെയ്ഡുകൾ. നമ്മൾ ഡിസൈൻ ചെയ്യുന്ന ഒരു ഡിസൈനർ വെയർ അങ്ങനത്തെ ഒക്കെ ഒരു കൺസെപ്റ്റ് ചെയ്തിട്ടുള്ള ടൈപ്പ് റെഡിമെയ്ഡാണ് കേട്ടോ. നല്ലൊരു സ്റ്റൈലിൻ റെഡിമെയ്ഡ് പീസ്. അതിൻ്റെ മെറ്റീരിയൽ എന്നുള്ളത് നാച്ചുറൽ ക്രേപ്പിൽ വരും. നമ്മൾ കുറേ നാച്ചുറൽ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ്, മറ്റേ റണ്ണിങ് മെറ്റീരിയലുള്ള കുറേ നല്ല പ്രിൻറ്റുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സെയിം അതേ ഒരു മെറ്റീരിയൽ വരുന്നതാണ്. തിന്നാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷേ അടിപൊളി പീസാണ് കേട്ടോ. ഓക്കെ, ഇതിട്ടിട്ട് ഞാനൊരു കലക്ക് കലക്ക് അല്ല, നല്ല രസമല്ലേ കാണുന്നതായിട്ട്. സിമ്പിളാണ്, നമുക്ക് ഒതുങ്ങി നല്ല ഇതിൽ വൃത്തിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നെക്കിൻ്റെ ഏരിയ വർക്ക് വരുന്നുണ്ട്, ബാക്ക് പോർഷൻ വേറെ പ്രിൻറ്റാണ് വരുന്നത്. പിന്നെന്താ, ആ അജ്രക്കിൻ്റെ, അജ്രക്കിൻ്റെ ഡിജിറ്റൽ പ്രിൻറ്റ് ആ ഒരു കാറ്റഗറിയിൽ വരുന്നത്. നെക്ക് ഏരിയ കുറച്ച് ഹൈലൈറ്റഡ് ആണ്, ഹൈലൈറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്താ നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ, അതും എടുത്ത് പറഞ്ഞില്ല. നമുക്കൊരു 49 ആ ഒരു ലെങ്ത്തിലേക്കൊക്കെ വരുന്ന ടൈപ്പാണ്. ബോട്ടം വരുന്നത് ആംഗിൾ ലെങ്ത് തന്നെ വിത്ത് ലൈനിങ് ആണ് കേട്ടോ. വിത്ത് ലൈനിങ് ആയിട്ട് ഞാൻ ഇങ്ങനെ എന്താ ഒരു സൈഡ് ഓപ്പൺ ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിലും പ്രീ ബുക്ക് ചെയ്യട്ടോ, കാരണം കുറേ ഒരുപാട് പേര് ഹോൾ വീഡിയോ പ്രതീക്ഷിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബുക്ക് ചെയ്യാം. ഫസ്റ്റ് തന്നെ ബുക്ക് ചെയ്യുന്ന ആൾ ഇതേപോലെ ഹോൾ വീഡിയോ ഇട്ടപ്പോൾ ഫസ്റ്റ് തന്നെ ആ ലഹരിയ ടൈപ്പ് ദുപ്പട്ടൊക്കെ ബുക്ക് ചെയ്ത ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ കിട്ടി. പിന്നത്തെ ആളുകൾക്കൊക്കെ പറയുമ്പോൾ എന്താണ്, അയ്യോ അത് കിട്ടിയില്ലല്ലോ, പോയല്ലോ, വീഡിയോ കാണുമ്പോഴേക്കും അവരത് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ട കുറച്ച് വീതി കുറവുണ്ട്, മുൻകൂട്ടി പറയാം, കുറച്ച് വീതി കുറവുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം, എന്തെങ്കിലും നമുക്കൊരു ഒരു പീസ് എക്സ്ട്രാ. അപ്പോൾ ഈ കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്, അതിൻ്റെ ഒരു പീസ് സെൻറ്ററിലേക്ക് മീൻസ് രണ്ട് എഡ്ജിലേക്ക് കൊടുത്താൽ മതി. ഒരു അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ലാണ്ട് കവർ ചെയ്തിട്ട്, പക്ഷേ കുഴപ്പമില്ല കേട്ടോ, എനിക്ക് കുഴപ്പമില്ലാണ്ട് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുത്തത്. ഓക്കെ, അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. ഇത് ബോട്ടം, ദുപ്പട്ട അടിപൊളി പീസായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ട് നമ്മുടെ റെഡിമെയ്ഡ് എന്നുള്ളത്, ഇഷ്ടമായോ എന്നൊക്കെ ഉള്ളതെന്ന് പറയണം. ഇതിൻ്റെയൊക്കെ കോസ്റ്റ് എത്രയും വരുന്നുണ്ട്? ഒരു 3000 ഒക്കെ റേഞ്ച് വരുന്ന ടൈപ്പാണ്, 3000 സംതിങ് ഓക്കെ, അങ്ങനത്തെ ഇതാണ്. പക്ഷെ നല്ല ഐറ്റം, നമുക്ക് നോർമലായിട്ടും ഫങ്ഷൻ വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് പാറ്റേൺ ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് എടുത്ത കേട്ടോ. ഞാൻ എടുക്കാനായിട്ടല്ല, ഞാൻ എടുക്കാനല്ല വെച്ചാൽ എല്ലാം കൂടെ ഒരാൾക്ക് എടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ നിങ്ങളെ കാണിക്കാൻ, കാരണം പുതിയ ആയിട്ട് നമ്മളിത് വന്നത് നിങ്ങൾ അറിയിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തിട്ട് കയ്യിൽ വെച്ചതാണ് കേട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇതും നാച്ചുറൽ ക്രേപ്പ് മെറ്റീരിയൽ തന്നെയാണ്, തിന്നായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നെക്കിൻ്റെ ഏരിയ ഇങ്ങനെ വർക്കൊന്ന് സൂം ചെയ്യോ, നെക്കിൻ്റെ ഏരിയയിൽ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ, ബാക്ക് പോർഷന് ഇതേ കാറ്റഗറി വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും, കുറച്ച് മൾട്ടി പ്രിൻ്റ് ആയിട്ട് വരും. ഓക്കെ, ഇതിൽ ബോട്ടം വരുന്നത് സെയിം പ്രിൻ്റാണ്, വിത്ത് ലൈനിങ് ആണ്. പിന്നെന്താ പറയുക, സൈഡ് സ്ലിറ്റഡ് ആണ് കേട്ടോ, സൈഡ് സ്ലിറ്റ് ഉണ്ട്. നമുക്ക് വേണ്ടെങ്കിൽ ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ചെയ്യാം. ഓക്കെ,
dupatta parnello orchu veedi koravana pakshe namukku oru navy blue piece extra namukku ingade thaale ingane ingade join cheyidane oru rendu piece sorry 2 inch le angane rendu side um serkanengil kolpalla undadakko ta size undu pakshe enikku nammal idhe pole oru ajrak print ajrak alla ajrak cotton le varuna oru item cheyidunde korchu veedi koravulla aa oru dupatta ta size aa varunade ingane varu okay Okay, bags. Channel a handbag and the makkal kumikka kai eduthirund. Next one is nammala ajrakpoorinte product aata. Ajrakpoorile nammala endha paraya ajrakinte thallande korchu kooda different aayittulla print. Muslin le verunna aata material muslin aanu verunnathu. Pakshe idile nalla atti poli colors top illathoru concept. Sorry, bottom illathoru concept aanu idu. Topum dupatte maathraanu verunnathu aata. Appo oru black and white le sorry black and white aanu. Black and white on a top over another. Top over in the kind of unless tie. Up in the material, unless you under a soft title material, dark green color, could a black bottle than the good corrected cuta. Pangana view can better the right. And Sana, a divulile. The pala color silver under tongue, the color than cure maternalia. Either Vanda very book jenda, the shell colors mix right away another. Pay than the Lamka, Mandana session and the video theatre. Inipanyana, very piece of wood at the end of the day. The shell, moon is set tight to another top, bottom, dupatta. Pay the top with another in a plain iter. Double shade is the type of top. She's made it to Ganala, a tibuli color and tile and yadko. Nalla blue. I love the color. I'm at electric blue also, a royal blue and a bright color. Pagantella and a little bangle blue on a pinne, other than bottom with the ear pattern. Then a bottom with the number of the earth, it's a manicure. It's a young young and cheata. Dupatta. This is a video. This is a color. This is a color. Toys and the San Angola came. The content the Kormolo, whatever I got to the Candilla. Pinne, the other one than the after a video chain at the other, other by Makala bagum and the bag by the concert. Apo, I read along the left, whole video and dolphin message in the Algalk
കാണിക്കണ്ടേ. അപ്പോൾ ഇതാണ് ബാഗ് വരുന്നത്. നല്ല എന്താ പറയുക, നല്ലൊരു ടൈപ്പ് ബാഗ് ആട്ടാ. ഇതിൽ വേറൊരു സാധനം കൂടെ ഉണ്ടായിരുന്നല്ലോ. ആ അത് രണ്ട് ടൈപ്പ് ആയിട്ട്. അയ്യോ, ഇതൊക്കെ പൊളിച്ചിട്ടാ. അല്ലല്ലേ, ഞാൻ ഇതൊക്കെ പൊളിച്ച് സെറ്റാക്കി ഇട്ടത്. അപ്പോൾ ഇത് ചില നമുക്ക് മറ്റേ ഇതുപോലെ കുട്ടികൾക്ക് അങ്ങനെ ക്യാരി ചെയ്യാം, അല്ല കുറച്ച് ലെങ്തി ഇതായിട്ട് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. രണ്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതൊരാൾക്ക് വാങ്ങിയാണ്, ഇതൊരാൾക്ക് വാങ്ങിയത് ഐഷാക്ക്. ഇത് ഹൗവൂൺ, പിങ്ക് കളർ ഹൗവൂൺ. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെയും അവർക്ക് ക്യാരി ചെയ്യാം, ഇങ്ങനെയും പിടിക്കാം. സാധനം രസമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. ഒന്നും അധികം കോസ്റ്റ് ഇല്ല, 100 and something അങ്ങനെയൊക്കെ വരുന്നുള്ളൂ. പക്ഷെ നമ്മളിവിടേക്കാണെങ്കിൽ എന്തായാലും കോസ്റ്റ് കൂടും അല്ലേ. അല്ല, 200 ഉണ്ട് അല്ലേ. 200 റേഞ്ച് വരുന്നു. പക്ഷെ എനിക്കിഷ്ടമായി, നല്ല ഒരു നല്ല ജിൽജിൽ, നല്ലൊരു കളറ്, ഷൈനിങ് ഒക്കെ ഉള്ള അങ്ങനത്തെ ടൈപ്പ്. പിന്നെ ഞാനൊരു ഐറ്റം വാങ്ങി. സംഭവം ഞാൻ ഇങ്ങനത്തെ ബാഗൊന്നും യൂസ് ചെയ്യില്ല. ഇങ്ങനത്തെ ബാഗ് യൂസ് ചെയ്യാം, പക്ഷെ എന്തെങ്കിലും ഒരു വെറൈറ്റി കണ്ടാൽ അത് എനിക്ക് ഒരു കണ്ണവിടെ സ്ട്രൈക്കാവും, എന്തെങ്കിലും ഒരു വെറൈറ്റി കിട്ടാം. അപ്പോൾ ഇത് നമ്മൾ നോർമലി ഇപ്പോൾ കുറേ യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ ബാലിയിലൊക്കെ പോയിട്ട് അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഐറ്റം. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഒരു പ്രത്യേക എന്താ പറയുക അട്രാക്ഷൻ തോന്നി. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ശരിക്കും ആ ഒരു ത്രെഡിൻ്റെ ബാഗാണ് കേട്ടോ. പിന്നെ നമുക്ക് നമ്മളെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇടാൻ അങ്ങനെ വലിയ ഇത് കപ്പാസിറ്റി ഇല്ല. പക്ഷെ എൻ്റെ ബാഗ് എന്നുള്ളത് വലിയൊരു ബാഗാട്ടോ. അതിൽ എന്തൊക്കെ കൊണ്ടെന്ന് അറിഞ്ഞാലും ആൾക്കാരെ ഞാൻ കാണിച്ചിട്ടുണ്ട് ബാഗ്. ഇപ്പോൾ ഇത് ഞാൻ 1.5 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ബാഗാണ് കേട്ടോ. ആൾക്ക് എന്താ പറയുക, എന്താണ് ഒരു എത്ര രീതിയിലുള്ള സാറ് ഇട്ട് കഴിഞ്ഞാലും ഒരു സിംഗിൾ സിബ്ബാണ്. പിന്നെ ഉള്ളിൽ ചെറിയ ചെറിയ സിബ്ബുകൾ വേറെ ഉണ്ട്. രണ്ട് ഇത് ഇവിടെ ഫ്രണ്ട് സൈഡിൽ ഒരു ഒറ്റ സിബ്ബ്. പക്ഷെ ഇത് നല്ല ആ വാങ്ങിയ പൈസ മുതലായ സാധനമാണ്. അത്യാവശ്യം യൂസ് ചെയ്തിരിക്കും, ഇപ്പോഴും അതിന് കുഴപ്പമില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എത്ര 300 അങ്ങനെയൊക്കെ ഉള്ളു. പക്ഷെ ഓൺലൈനിൽ തന്നെ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ കോസ്റ്റ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എനിക്കിട്ടിട്ട് എങ്ങോട്ടെങ്കിലും പോവാം. അല്ല, ഞാൻ നല്ല എനിക്കൊരു ഭംഗി ഒന്നിയ കാരണം വാങ്ങിയാട്ടോ. അല്ലാണ്ട് ഇങ്ങനെ ഒന്നും ഞാൻ അധികം ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. അതൊക്കെ അധികം വെസ്റ്റേൺ ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ആയിരിക്കുമല്ലോ ഒന്നും കൂടെ മാച്ച് ഉണ്ടായിരിക്കുക. പക്ഷേ വെസ്റ്റേൺ ഇടാത്ത ആളുകൾക്കും ഇത് യൂസ് ചെയ്യണമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ വാങ്ങിയത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇത് ഇതേപോലെ ഷോപ്പിൽ ഞാൻ ബില്ല് ചെയ്യുന്ന സമയത്ത് ഒരു കസ്റ്റമറെ കയ്യിൽ കണ്ടിട്ടേന്. അപ്പോൾ എനിക്കിതിനൊരു പ്രത്യേക ഭംഗി തോന്നി. അപ്പോൾ ഞാൻ ആളോട് ചോദിക്കുകയും ചെയ്തത് എവിടെ നിന്ന് വാങ്ങിയെന്ന്. ഇവിടെ ഒരു പുറത്തുനിന്ന് എവിടെ നിന്നോ കൊണ്ടുവന്നതാണ് എന്തോ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ബാഗ് വാങ്ങാൻ പോയപ്പോൾ ഈ സാധനം ഉണ്ടാവുള്ള തൂക്കി കിടക്കണം. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ച് വില ചോദിച്ചപ്പോൾ 400 and something പറഞ്ഞു. അപ്പോൾ എനിക്കിഷ്ടമായി. ചില ഒരു റെയിൻബോ, ഒരു വയലറ്റ് കളറിൽ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു റെയിൻബോ ഷെയ്ഡ് അങ്ങനെ തോന്നുന്നുണ്ടോ? അങ്ങനത്തെ ഒരു ഷെയ്ഡായിട്ട്. പിന്നെ അതിൻ്റെ ഒരു ഒരു വ്യത്യാസം തോന്നണില്ലേ. നോർമലി ഉള്ളതിനേക്കാളും വലിയ വ്യത്യാസം എന്നല്ല, എന്നാലും ഒരു വ്യത്യാസമല്ലേ. സിമ്പിളായിട്ട് ഇത് പിന്നെ യൂസ് ചെയ്യാം, ഞാൻ യൂസ് ചെയ്യും കേട്ടോ. ഇതെനിക്ക് ഒന്നും കൂടെ കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തിട്ട്. എന്തെങ്കിലും ജസ്റ്റ് നമ്മൾ ലിപ്സ്റ്റിക്കും ജസ്റ്റ് കുറച്ച് 1-2 സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇത്ര ഉള്ള ഹോൾ വീഡിയോ, ഇത്ര ഐറ്റംസ്. ബാക്കി നമുക്ക് ഫാൻസി സാധനങ്ങളൊന്നും എടുക്കാനായിട്ട് ഞാൻ കുറച്ച് നല്ല കുറച്ച് മാല വളപ്രാന്ത് എനിക്കുണ്ടല്ലോ, കുറച്ച് കൂടുതലുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ എടുക്കാനൊക്കെ ഉള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സുഹൃത്തിൽ പോയപ്പോൾ എന്നോട് പറഞ്ഞു നല്ല അങ്ങനത്തെ കിട്ടുന്ന ഒരു സ്ഥലം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അവിടെ പോയപ്പോൾ എന്താ അവിടെ അവിടുത്തെ ഒരു കൾച്ചർ, അവിടുത്തെ ടേസ്റ്റുള്ള സാധനങ്ങൾ ഉണ്ടല്ലോ. അപ്പോൾ അതായിരുന്നു. അപ്പോൾ അതെനിക്കിഷ്ടമായില്ല. അപ്പോൾ അത് കാരണം എടുത്തില്ല, എടുക്കാണ്ട് പോകുന്നു. അപ്പോൾ ഇനി എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അങ്ങനത്തെ നോക്കണം. കുറേ ആൾക്കാർ ഉണ്ടാവോ മേടിക്കുമോ, ചുരിദാറിൻ്റെ കൂടെ ഞങ്ങൾക്ക് വളതായോ ഒക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജ് കാണാറുണ്ട്. അപ്പോൾ എന്തായാലും ഒക്കെ കേൾക്കുക, മെസ്സേജസ് ഒക്കെ കാണുന്നതിലൊക്കെ ഭയങ്കര സന്തോഷം. അപ്പോൾ അത്രേ ഉള്ളൂ ഹോൾ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ട് നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ആയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്രീ ബുക്ക് ചെയ്തിട്ടിടാം. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഈ ഐറ്റംസ് നമുക്ക് ലിമിറ്റഡ് ആണ്, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. പക്ഷേ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറെ തലവേദന ഉണ്ട്. കുറേ റെഡിമെയ്ഡ് സെറ്റുകൾക്ക് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. റെഡിമെയ്ഡ് സെറ്റുകൾ വരുന്ന ടൈപ്പുകളൊക്കെ നിങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ട്. അതുപോലെ മോഡൽ സിൽക്കും ബ്ലാക്ക് ആ ഒരു പല കാറ്റഗറി ഉണ്ടല്ലോ, ഞാനെടുത്താൽ വി ടൈപ്പിൽ വരുന്ന കേട്ടോ. ഒക്കെ സൂപ്പറാണ്, പക്ഷേ എല്ലാം കൂടെ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാനിതൊന്ന് ചൂസ് ചെയ്തതാണ്. എനിക്ക് എന്തായാലും ഞാൻ പറഞ്ഞ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന്. അപ്പോൾ അത്രേ ഉള്ളൂ. രാത്രി നല്ല നേരം വൈകി. എന്തായാലും ഹോൾ വീഡിയോ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അത് സുഖം വരുന്നില്ല. ഞാൻ അങ്ങനെ ബുദ്ധിമുട്ടിച്ചെന്നുള്ളതിൽ പറഞ്ഞതല്ല കേട്ടോ. അങ്ങനെ മെസ്സേജൊക്കെ കാണാൻ ഭയങ്കര സന്തോഷം. അപ്പോൾ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതായിരിക്കും ബൈ.